ഓം നമോ ഭഗവതേ വാസുദേവായ. സർവമംഗളമംഗല്യേ ശിവേ സർവാർത്ഥസാധികേ ശരണ്യേ ത്രംബകേ ഗൗരീ നാരായണീ നമസ്തുതേ. സത്യസ്വരൂപി സകലകാലോദയ സദൃത്തികളിലും രക്ഷിക്ക സന്തതം യക്ഷരക്ഷ പിശാചപ്രേത ഗന്ധർവയക്ഷി ഭയങ്കര അപ്സ്വാരകഭൂത പക്ഷിമൃഗനാഗമാരുതാജ്ഞാംബര അഗ്രബാലാഗ്രഹമാതൃകാത്യാകില ദുർദേവതാ പീഡകളും ഉപദ്രവ ദുഃഖങ്ങൾ ദുസ്വപ്നം എന്നിവയൊക്കവേ വിഷ്ണു സ്മരണനാമോക്തികൾ കൊണ്ടുടൻ തൽക്ഷണം നീങ്ങും അതിനില്ല സംശയം. പുത്രനീ വണ്ണം സഹപരിപാലനം മത്വാവരിയോടു ചേർത്തു യശോദയും തൽസഖിമാരോടൊരുമിച്ചകമ്പൂക്ക് വത്സനും തന്നെ വക്ഷോജദുക്തവും തൃപ്തി വരുമാറു നൽകി പരിമൃദു തൽപ്പേ കിടത്തി മരുവിനാളന്തികേ. തത്രേ തദനു വിരവോടു നന്ദനും വിഭ്രമത്തോടു വന്നെത്തിനാനത്യരം ചത്തുകിടക്കുന്ന പൂതന തന്നുടൽ എത്രയും ഭീഷണമായി കണ്ടു കൗതുക ചിത്തനായി ഉത്തമനാം വസുദേവർ തന്നുക്തികളോർത്തുടൻ അത്ഭുതം തേടിനാൻ. വൃത്താന്തം ഇത്തം അറിഞ്ഞു പറഞ്ഞതും ചിത്രമതി ദിവ്യനത്രേ ശൂരാത്മജൻ മറ്റീ വണ്ണം പറഞ്ഞിടുവാനാവാതെ ലുറ്റുണർവുള്ള യോഗേശ്വരൻ അങ്ങവൻ നിശ്ചയമെന്നു ഓർത്തോർത്ത് അങ്ങതിശയ വിശ്വാസവാത്സല്യയുക്തനായിടേഴും പൃഥുജനത്തോടും ഒത്ത വിളംബിതം മൃത്യു ഭവിച്ചോരു പൂതന തന്നുടൽ വെട്ടി നുറുക്കി പരിചോടവയവം ഒട്ടൊഴിയാതെ വെവ്വേറെ ചിതകളിൽ വച്ചു സംസ്കാരക്രിയകൾ തുടങ്ങിന. തൽശ്മശാനാഗ്നികൾ തോറും എഴുന്നേഴും ധൂമമകൾ പോലെ ഗന്ധം കലർന്നതി കോമളമായി അനുവ്യാപിച്ചതെങ്ങുമേ നൂനം അതു വരുമല്ലോ ജഗൽപര ആനന്ദശാലി സനാതനൻ മാധവൻ താനവൾ തന്നുയിരുങ്കയാലെങ്ങഴും ഏനുസുകൾ ഒഴിഞ്ഞു ശരീരത്തിനും കൂടവേ വന്നവൾ പുത്രനെ പോലെ തന്നുടേ വളർന്നേഴും ദോഷമുണ്ടെങ്കിലും ജാതമോദം മൂലം നൽകി മരിക്കയാല് മാതാവിനുള്ള ഗതി ലഭിച്ചിടിനാള് ചേതസാ നിത്യം അനുസരിക്കുന്നവർക്ക് ഏതൊരു സൽഗതി വേണ്ടതിനി പ്രഭോ ദേവദേവേശ ജഗൽഗുരു ദൈവമേ
ദേവകീ സൂനോ ജനാർദ്ദന ഗോപദേ കാരുണ്യവാരിദേ കാമഫലപ്രദാ നാരായണ പരമാത്മൻ നമോ നമഃ. മായാമയ ജഗന്നാഥ മായാപദേ മായാവര പരമാനന്ദ കേശവ ദീനപ്രിയനായ നിന്നുടെ ലീലകൾ ഞാനോ തിരിക്കരുതെന്നറിഞ്ഞീടിനെ പൂതന തന്നുടൽ ചുട്ടളവിങ്ങനെ ബാധവേഗേന പരന്നോരകിൽ മണം മേളം കലർന്നങ്ങനുഭവിച്ചേവരും ചീളന്നു തൽസ്ഥലം നോക്കി വന്നിടിന വന്നു ചുഴന്നു മഹാജനം ഉണ്ണിയെ ചെന്നു മനോഹര വേഷം ധരിച്ചവൾ സമ്മാനഭാവം നടിച്ചെടുത്ത് അഞ്ജസാതൻ മുല നൽകി മരിച്ചവാറൊക്കവേ നിന്നു പുരവാസികൾ വചനങ്ങൾ കേട്ടന്നേ വിശേഷമേ നന്നു നന്നത്രേയും വന്നു ശിശുവിനെ കൊന്നിടുവാൻ തുനിഞ്ഞന്നേരമാശു താൻ തന്നെ മരിച്ചതും. നന്ദജനേതും ആപത്തൊഴിഞ്ഞേറ്റം ആനന്ദമേയന്നു നമുക്കും ലഭിച്ചതും പന്നകശായി വരൻ പുരുഷൻ വരൻ തന്നുടെ കാരുണ്യം എന്നതും നിർണയം. സന്ദേഹമെന്നിയെ നിത്യം അരവിന്ദ മന്ദിരാകാന്തൻ പദാംബുജം മാനസ കർണികയിങ്കൽ കനിവോടു ചിന്തിച്ചും വർണ്ണഭേദം സ്വയം ജ്യോതിരൂപത്തെയും ബ്രഹ്മണി ചേർത്തു ലയിപ്പിച്ച് അനുദിനം കർമ്മങ്ങൾ തത്രേ സമർപ്പിച്ചു പൂജയായി വന്നിച്ചിരിക്കുന്ന നമ്മുടെ നായകൻ നന്ദഗോവർക്കിനി ഒന്നുമേ സങ്കടം വന്നുകൂടാ പരമാത്മാ ജഗന്മയൻ നന്നായഴകോടു രക്ഷിക്കും അന്യകം നന്ദനൻ നാനും മഹാഭാഗ്യവാനിവൻ ധന്യയല്ലോ യശോദാക്കിയാം അമ്മയും പുണ്യം നമുക്കുമുണ്ടിന്നവൾ തന്നെ സന്നിധവു നിൽപ്പതിനെന്നവരേവരും വർണ്ണനം ചെയ്തങ്ങനെ കേവലം ചെന്നു ഗ്രഹങ്ങൾ തോറും മരുവീടിനാർ നന്ദനം തന്നെ നന്ദനൻ ഉണ്ണിയെ ചെന്നു കനിവോടെടുത്തു പുണർന്നുടൻ കൽമഷനാശനൻ തന്നെ മുകർന്നുടൻ തൻ മനസ്സേ നിരൂപിച്ചാന് ഉപായങ്ങൾ. എന്നുടെ നന്ദനായ എനിക്കിന്നിവൻ തന്നെയും ഈശ്വരൻ തന്നതെന്നിങ്ങനെ വന്നു മരിച്ച ഭയങ്കരിതാനവൾ കൊന്നു കുറിച്ചു കളഞ്ഞേനും ഈശ്വരാ നിന്നുടെ മായയ്ക്കരുതാത കാര്യമൊന്നു നിരൂപിക്കലില്ല ജഗത്രയേ വന്ദേ പദം കരുണാനിധേ സന്തതം എന്നുടെ വംശം പരിപാലയ പ്രഭോ എന്നിങ്ങനെ പറഞ്ഞ്
ആത്മജൻ തന്നെയും അന്യഹം ലാളിച്ചനുകൂലയാ സമം മന്ദിരേ ഗോകുല ഗോപാലജാതികൾക്ക് അന്യോന്യ സൗഖ്യം വളർത്തി വിളങ്ങിനാന് ഇങ്ങനെ ഭൂതനാമോക്ഷം കഥാമൃതം